സ്നേഹത്തെപ്പറ്റി ഒരു കഥ പറയാം. പണ്ട് വികാരങ്ങളെല്ലാം കൂടെ സാറ്റ് കളിക്കാൻ പോയി. ദേഷ്യമാണ് എണ്ണിക്കൊണ്ടിരുന്നത്. ദേഷ്യം ആദ്യം തന്നെ നാണത്തെ പിടിച്ചു. നാണം വളരെ നാണത്തോടെ മാറി അവിടെ ഇരുന്നു. രണ്ടാമത് ദേഷ്യം പിടിച്ചത് അസൂയയാണ്. അസൂയയെ പിടിച്ചത് അസൂയയ്ക്ക് ഒട്ടും സഹിച്ചില്ല. അസൂയ വളരെ അസൂയപ്പെട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അസൂയ നോക്കിയപ്പോൾ അവിടെ റോസ് ചെടികൾക്കിടയിൽ ഒരാൾ മിടുക്കനായിരിക്കുന്നു. അസൂയ ഒന്നും നോക്കിയില്ല, ദേഷ്യത്തിന് കാണിച്ചു കൊടുത്തു ആ വികാരത്തെ. അത് മറ്റാരുമല്ല, നമ്മുടെ ഏറ്റവും സുന്ദരനായ സ്നേഹമായിരുന്നു. ദേഷ്യം വളരെ ദേഷ്യത്തോടെ അതിക്രൂരമായിട്ട് റോസ് ചെടികൾക്കിടയിൽ കൂടെ കിടന്ന ആ സ്നേഹത്തെ വലിച്ചു വെള്ളിയിലിട്ടപ്പോൾ സ്നേഹത്തിൻ്റെ കണ്ണുകൾ മുറിഞ്ഞ് ആ ചോരത്തുള്ളികൾ ആ പൂവിലൊക്കെ നിറഞ്ഞു എന്നാണ് പറയുന്നത്. അന്നു മുതൽ സ്നേഹം ബ്ലൈൻഡാണ്. ബ്ലൈൻഡായ സ്നേഹത്തിന് റോസപ്പൂക്കളൊക്കെ ഒരു അടയാളമായി മാറുകയും ചെയ്യും. ഇത് കണ്ടുകൊണ്ടിരുന്ന നിരാശ വിളിച്ചു പറഞ്ഞു, വേണ്ട, നിങ്ങൾ കാണിച്ചത് വളരെ മോശമായിപ്പോയി, ഇങ്ങനൊന്നും അല്ലായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊന്നും അല്ലെങ്കിലും ഫ്രണ്ട്സ് അല്ലേ. അവസാനം ഇത് കേട്ട് എല്ലാവരും നിരാശപ്പെട്ടിരിക്കുമ്പോൾ സ്നേഹം കണ്ണു തുടച്ചിട്ട് വിളിച്ചു പറയാണ്, സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും കളിക്കാം, നമ്മൾ സുഹൃത്തുക്കളാണ്. നിരാശ പറഞ്ഞൊന്നും നിങ്ങൾ കേൾക്കേണ്ട, അസൂയപ്പെടുന്ന പോലെ നമ്മൾ വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കേണ്ട, നമ്മൾ സുഹൃത്തുക്കളാണ്. ആ ഒരു വാക്ക് വീണ്ടും ആ ഗ്രൂപ്പിനെ ചലിപ്പിക്കാൻ തുടങ്ങി. അന്നു മുതൽ വികാരങ്ങളെയൊക്കെ തോൽപ്പിക്കുന്ന വികാരമായി സ്നേഹം മാറുകയാണ്. ജീവിതത്തിൽ സ്നേഹിക്കാൻ തുടങ്ങുന്നിടത്ത് പല പകയും പല ദേഷ്യവും ഒക്കെ മാറിപ്പോകും. നമ്മളൊക്കെ ഒരുപാട് ശക്തരായിട്ട് മാറുന്ന നേരമാണ് സ്നേഹം. പലപ്പോഴും പല വികാരങ്ങളും നമ്മളെ സ്നേഹിക്കാൻ തയ്യാറില്ലാത്തവരാക്കുന്ന നേരങ്ങളിൽ അതിൻ്റെയൊക്കെ പുറത്തേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയുന്നിടത്താണ് നമ്മുടെ ജീവിതം സുന്ദരമായിട്ട് മാറുന്നത്. സ്നേഹിക്കുന്നവരെ പോലെ, സ്നേഹിക്കാൻ കഴിയുന്നവരെ പോലെ, സ്നേഹം കൊടുക്കുന്നവരെ പോലെ സുന്ദരമായ ജീവിതം ആസ്വദിക്കുന്നവർ വേറെ ഇല്ലാകുന്നത്. ലവ്.